ചിന്തകൾ പങ്കുവയ്ക്കുവാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നോമ്പ് ജയത്തിന്റെ അടയാളവും ശത്രുവായ സാത്താന് നേരെയുള്ള തോൽക്കാത്ത ആയുധവുമാണ്. നമ്മുടെ പൂർവീകന്മാരായ മോശ, ഏലിയ, ദാനിയേൽ എന്നിവർ നോമ്പ് നോക്കിയിരുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അവർ അവരുടെ ശക്തിയെ പുതുക്കാൻ വേണ്ടിയാണ് ഓരോ കാലത്തും നോമ്പ് നോക്കിയിരുന്നത്. ദേവപുത്രനായ നമ്മുടെ കർത്താവ് യേശുമിശിയ നോമ്പിനെ അതിജീവിച്ചുവെങ്കിൽ ദൈവമക്കളായ നാം ഏവരും നമ്മുടെ ജഡമോഹങ്ങളെയും ജീവന്റെ പ്രതാപങ്ങളെയും അതിജീവിക്കാൻ നോമ്പ് കാരണമാകണം. അപ്പോൾ നമുക്കൊരു സംശയമുണ്ടാകാം, നോമ്പ് അനുഷ്ഠിക്കേണ്ട ആവശ്യമുണ്ടോ? പ്രാർത്ഥിച്ചാലും പോരെ? അതാണ് നമ്മുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രാർത്ഥനയാൽ നാം ദൈവസന്നിധിയിലേക്ക് നടന്നെടുക്കുന്നുവെങ്കിൽ നോമ്പും ഉപവാസവുമാകുന്ന രണ്ട് ചിറകുകൾ കൊണ്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് പറന്നുയരാം. നമ്മുടെ നല്ല പ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് അടുക്കുവാൻ നോമ്പ് കാരണമാകണം. അതുപോലെ തന്നെ ഞാനും നിങ്ങളും നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ദൈവസന്നിധിയിൽ വിശുദ്ധിയുള്ളവരായി തീരുവാൻ നമ്മുടെ ആത്മാവിന് ആവശ്യമില്ലാത്തവയെല്ലാം ഉപേക്ഷിച്ച് മുന്നിലുള്ള നല്ലതിനെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ പരിശുദ്ധ നോമ്പ് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.